അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓഫറൊക്കെ വാരി വലിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് പോയത് നമ്മളെ കൊണ്ടോട്ടി നെടിയിരിപ്പുള്ള ഹെല്ലേഴ്സ് കിട്ടും. അപ്പോൾ ഫുഡി ക്വാലിറ്റി ഫോറിൻ്റെ പ്രത്യേക ക്ഷണം സ്വീകരിച്ചിട്ടാണ് നമ്മൾ അവിടെ പോയത്. അങ്ങനെ ഒന്നും നോക്കാതെ അതിൻ്റെ ഉള്ളിലേക്കാണ് കയറി അവിടുത്തെ മെനു ലിസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴാണ് അവിടുത്തെ മെയിൻ സാധനം ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞത്. പിന്നെ കൂടാതെ ബർഗർ, അതുപോലെ കാട ബ്രോസ്റ്റ്, അതുപോലെ സാൻഡ്വിച്ച്, പിന്നെ കോംബോ ഓഫേഴ്സ്, നല്ല അടിപൊളി കിടക്കാച്ച് കുറേ കോംബോ ഓഫേഴ്സ് ഉണ്ട്. ഇപ്പം അങ്ങനെ ഒന്നും നോക്കാതെ ഞങ്ങളതാ ഒരു ഹാഫ് ഫ്രൈഡ് ചിക്കൻ. ഇനിയിപ്പോൾ കടയുടെ ഡിസൈൻ ആണെങ്കിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് കടയിൽ. ഇനിയിപ്പോൾ അവിടെ പോയി നേരിട്ട് വാങ്ങാൻ കഴിയാത്തവർക്കാണ് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഓർഡർ ചെയ്തത് ഫ്രീ ഹോം ഡെലിവറി. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുള്ള ഫ്രൈഡ് ചിക്കൻ അവിടെ എത്തിയിട്ടുണ്ട്. കൂടെ നല്ല അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ്, ഒന്നും നോക്കാതെ മയോണീസ്, അതുപോലെ ടൊമാറ്റോ കച്ചപ്പിലും ജസ്റ്റ് ഒന്ന് ടിപ്പ് ചെയ്യുക, കഴിച്ചൊക്കെ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളിവിടെ ഫുഡ് ക്വാലിറ്റി ഫോറും കൂടി ഉണ്ടായിരുന്നു. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല, ഞാനും കഴിച്ചൊക്കെ നല്ല കിട്ടില്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച സാധനം വീട്ടിലെത്തും. അപ്പോൾ നമ്മളെ കൊണ്ടോട്ടി നെടിയിരിപ്പുള്ള ഹെല്ലേഴ്സ്.